ഹായ്, രേഷ്മാസ് ടേസ്റ്റ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ഒരു വട്ടയപ്പം തയ്യാറാക്കാം. അപ്പോൾ ഇതിനുള്ള മാവ് തയ്യാറാക്കാനായിട്ട് ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇടുന്നുണ്ട്. അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ആയിട്ട് പാക്കറ്റിൽ കിട്ടുന്ന ആ ഫൈൻ അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി നമുക്ക് ഉപയോഗിക്കാം. അതേ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു നുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/2 ടീസ്പൂൺ ഈസ്റ്റ്. ഇനി നമുക്ക് വേണ്ടത് 1/4 കപ്പ് വെള്ള അവിലാണ്. ഇത് നന്നായി കഴുകി 5 മിനിറ്റ് കുതിർത്തെടുത്തതാണ്. അവിലിന് പകരം നമുക്ക് ചോറ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് ഒട്ടും തരിയില്ലാതെ നന്നായി അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പാകത്തിന് അരച്ചെടുക്കണം. ഇനി നന്നായി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് 5 മണിക്കൂർ പുളിക്കാനായിട്ട് മാറ്റി വെക്കാം. ഓരോ സ്ഥലത്തിലെയും കാലാവസ്ഥക്കനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വരും. 5 മണിക്കൂറായിട്ടുണ്ട്. നല്ലോണം പുളിച്ചു പൊങ്ങിയിട്ടുണ്ട്. എയർ ബബിൾസ് ഒന്നും പോകാതെ പതുക്കെ മിക്സ് ആക്കി കൊടുക്കാം. നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. പെട്ടെന്ന് വിട്ട് കിട്ടാനാണ്. ഇനി നമുക്ക് ഈ പാനിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ സ്റ്റീമറിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മാവ് ഇതിലേക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്കിത് 20 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇതിപ്പോ നല്ലോണം ആറിയിട്ടുണ്ട്. നമുക്കിനി ഓരങ്ങളൊക്കെ ഇതുപോലെ വെടിയിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാം. വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം അടർത്തിയെടുക്കാൻ. നല്ലോണം ഹോൾസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഹോൾസുകളൊക്കെ നല്ല തെളിഞ്ഞു കണ്ട്. നല്ല സ്പോഞ്ച് പോലെ ഉണ്ട് ഇപ്പോൾ ഇത്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.